അദ്ദേഹത്തിന് അഭിനയിച്ച ഒരുപാട് സിനിമകളുടെ പേയ്മെന്റ് കിട്ടാനുണ്ടെന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ രണ്ടു മൂന്ന് സിനിമൻ്റെ ഒക്കെ ഉണ്ട്, ആൾക്കാരെ ചോദിച്ചപ്പോൾ തരാമെന്നൊക്കെ പറഞ്ഞു. ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടൊന്നും പറയും. പിന്നെ സിനിമാക്കാരെ പൈസ സാധാരണ നേരൊക്കെ ചോദിച്ചാൽ തന്നെ കിട്ടാത്ത പൈസ, ഇതിനില്ലാത്തപ്പോൾ ചോദിച്ചാൽ കിട്ടുമോന്നില്ല, തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയണ ആളുകളൊക്കെ ആണ്. ലാസ്റ്റ് ചെയ്ത പടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉണ്ട് ആളുകളെ പേരൊക്കെ അറിയാം. എനിക്ക് പറയണ മോശം അത് കിട്ടിയിട്ടുണ്ട്, കുറച്ചില്ലേ. എന്താ സപ്പോർട്ട്? ഓ, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതന്ന് ഞാനിപ്പോ ഒന്ന് പറയാം, നേരത്തെ ഒരു ചാൻസ് കിട്ടില്ല, ഇപ്പൊ ഒന്ന് പറയാം. നേരത്തെ ഈ കൂടുതൽ സംവാദങ്ങളൊക്കെ ഉണ്ടായി, ഡിബേറ്റുകളൊക്കെ ഉണ്ടായപ്പോ ഞാനത് വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ ഈ മനോരമയിലൊരു പരിപാടി, സജീവ് അങ്ങനെ എന്തോ ഒരു പ്രൊഡ്യൂസർ ഉണ്ട്, അങ്ങനെ വലിയൊരു സിനിമ ഒന്നും ചെയ്തായിട്ട് അഡ്രസ്സായിട്ടൊന്നും കേട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ പരിപാടിക്ക് വന്നിട്ട് കുറെ ദിലീപിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ കുറെ ചൊറിയാൻ വേണ്ടി വരുന്ന ഒരു സംവിധാനമില്ല. അപ്പം അയാളെന്ന് പറയുന്നുണ്ട്, അതിൽ പിന്നെ വേറെ ആർക്കും ഉണ്ട്. അയാൾ പറഞ്ഞു മറ്റൊക്കെ ഒരു ത്രോട്ട് ക്യാൻസർ വന്നില്ല, തേർഡ് സ്റ്റേജ് ആയിരുന്നു. അതിൻ്റെ ഒക്കെ പൈസ അമ്മൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, അതിൻ്റെ ഒക്കെ ഒരു റീഇംബേഴ്സ്മെൻറ്റ് ആദ്യം കൊടുക്കാത്തത് കൊണ്ട് പിന്നെ കിട്ടിയപ്പോഴൊക്കെയുള്ള അതിൻ്റെ ഒക്കെ ഒരുപാട് പൈസ കമ്മിയായിട്ടാണ് കിട്ടി. കുറേ ഇത് കട്ട് ചെയ്ത് മരിച്ചപ്പോഴും ബില്ലൊക്കെ ലാസ്റ്റ് ഇൻഷുറൻസ് ഒക്കെ ഇപ്പോഴേ കിട്ടി, 100 ദിവസമായി മരിച്ചിട്ട് ഇൻഷുറൻസ് ഒക്കെ ലാസ്റ്റായി കിട്ടി. പിന്നെ അമ്മേന്നൊന്നും പ്രത്യേകിച്ച് അങ്ങനെ കൊടുക്കണതൊന്നുമില്ല. അമ്മേൻ്റെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഒന്നും കിട്ടിയിട്ടുണ്ട് ക്യാഷ്, അത്ര വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അമ്മയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളതല്ലേ, അവർ കുറേ ഫണ്ടുകൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാം നടത്തിയിട്ട് വരുന്ന ഫണ്ടും സിനിമ എടുത്തിട്ട് വരുന്ന ഫണ്ടും അമ്മ ഇത് രൂപീകരിക്കുന്ന സമയത്തൊക്കെ ഇപ്പം ഉണ്ട് ഫസ്റ്റിലൊക്കെ. ഇപ്പൊ ഒന്നും ഇതുവരെ അമ്മനെ പറ്റുമെന്നൊരു കുറ്റമൊന്നും പറഞ്ഞില്ല. പിന്നെ അതൊരു സംഘടന ആവശ്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ സിനിമന്റെ പൈസ കിട്ടാണ്ടെങ്കിൽ അമ്മയിൽ പറഞ്ഞാൽ സിനിമ ബ്ലോക്ക് ചെയ്യൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ കിട്ടാനുള്ള കണ്ടു തരാണ് ബ്ലോക്ക് ചെയ്യണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു സഹായം ഒന്നും ഇല്ല. പിന്നെ ആരും വിളിച്ച് ചോദിച്ചില്ല, എന്താ വേണമെന്ന് വെച്ചാൽ ആന്ന് പറയുന്നു, ചോദിക്കാത്തോട്ട് പറഞ്ഞില്ല. ആരും വിളിക്കാറ്റ നോക്കുന്നുണ്ട്. മമ്മൂട്ടി മോഹൻലാലിന്റെ മാതിരി ആയില്ലെങ്കിലും പോണടത്തൊക്കെ ആള് കൂടാ, ഫോട്ടോ എടുക്കാൻ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കാൻ സുഖല്ലേ. കുറെ പൈസ ഇട്ടു, ഒരു 5-6 മാസം കൊണ്ട് വലിയ വണ്ടികളാവാ, അങ്ങനൊക്കെ ആരും വിളിച്ചാ വിളിച്ചിട്ടില്ല ആര് സത്യത്തിൽ. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്കും തോന്നി, മമ്മൂക്ക സാറിന്റെ ഒരു ഹ്യൂമർ എന്തായാലും മകനും കിട്ടിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും സിനിമയിൽ ഇനി അവസരം വന്നാൽ തീർച്ചയായിട്ടും വരുമോ? അത് ഹ്യൂമർ കഥാപാത്രമായിരിക്കോ അതോ എന്തായാലും? ഓക്കെ, അപ്പം മമ്മൂക്കയ ജൂനിയർ തിരിച്ചു വരികയാണ് എന്ന് നമുക്ക് പറയാം. കാരണം സെയിം ഒരു ഭാഷാ ശൈലിയാണ് അല്ലേ? യെസ്, ഞങ്ങൾ എല്ലാവർക്കും തോന്നി. ഞാനിങ്ങനെ മൈക്കിലൊന്നും സംസാരിച്ചില്ല, ശീലമില്ലാത്തതുകൊണ്ടേ. ഒന്നത് മലബാറിലെ ഭാഷ വരാ, എല്ലാത്തിനൊരു സ എല്ലാത്തിനൊരുയാ, അങ്ങനെയൊക്കെയാണ് വരിക സംസാരിക്കുമ്പോൾ. ഒപ്പനെങ്ങനെ കാണാമെന്ന് പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനെ മരിച്ച രസം സത്യത്തിൽ ഞാൻ ഈ ക്ലിപ്പിംഗ് ഒന്നും കാണില്ല, മനസ്സിനൊരു വിഷമമാണ്. അപ്പോൾ ഈ മാറി ഈ ഫേസ്ബുക്ക് നോക്കുമ്പോഴൊക്കെ ഒഴിവാക്കില്ല, കാണലില്ല, സിമ്മിങ് കാണലില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞാലൊക്കെ പറ്റുമായിരിക്കും, ഇപ്പോൾ ഒരു 100 ദിവസമായിട്ടുള്ളൂ മരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ സിബിസാറ് പറഞ്ഞ പോലെ പ്രകൃതിൻ്റെ ഒക്കെ ഇപ്പോൾ വയനാട്ടിലൊരു സ്ഥലമുണ്ട്, ഞാൻ അവിടെ താമസം, മലമുകളിലാണ് ഞാൻ താമസം. പിന്നെ അവിടെ ഒരു തോട്ടമുണ്ട്, അതിലൊക്കെ ഇപ്പം ഈ ചെടികളോട് മരത്തിനോടൊക്കെ തന്നെ ഇപ്പോൾ ഇഷ്ടം. പിന്നെ ഒരു പച്ച മനുഷ്യനായിരുന്നു സാധാരണ. അഭിനയിക്കാന്ന് പറഞ്ഞത് എൻ്റെ കുട്ടിക്കാലം മുതൽ സിനിമയിലൊക്കെ അഭിനയി, നാടകത്തിലൊക്കെ അഭിനയിച്ച അങ്ങനെ ഉള്ളൊരു ശീലമാണ്. ഒരു ജോലിയായിട്ട് മാത്രമേ കാണലും, ഒരു സാധാരണക്കാരനെ പോലെ തന്നെ നടക്കുമ്പോഴൊന്ന് മേക്കപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വലിയ വില കൂടിയ ഡ്രസ് ഇട്ടിട്ടൊന്നും കാണലൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുഭവങ്ങളൊക്കെ നേരിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കാണുമ്പോൾ സിനിമ ഒന്നും കാണാറില്ല, മനസ്സിന് കുറച്ച് കഴിഞ്ഞൊക്കെ പറ്റുമായിരിക്കും, ഇപ്പം പറ്റില്ല. തീർച്ചയായിട്ടും, പക്ഷേ ഞങ്ങൾക്ക് സിനിമയിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ഒരു നടൻ മറ്റൊരാരുമില്ല, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സോ ഈ ഒരു സമയത്ത് സ്നേഹപൂർവ്വം ഓർക്കുകയാണ്.